ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് മൈ ചാനൽ. ഞാൻ ഇന്നൊരു കുനാഫ അറബിക് സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്. ഈ കുനാഫ ഡോ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കുനാഫ ഡോ ഒരു 300 ഗ്രാം എടുക്കുക. എന്നിട്ട് അതിൽ 150 ഗ്രാം ബട്ടർ ആൻഡ് 2 ടീസ്പൂൺ ഷുഗർ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നല്ലോണം സ്മൂത്ത് ആകുന്നവരെ നല്ല മിക്സ് ആക്കിയിട്ട് എല്ലായിടത്തും ഒരേപോലെ ബട്ടർ അല്ലെങ്കിൽ ഗീയോ ഏതെങ്കിലും മിക്സ് ആക്കാം. പാനിൽ ബട്ടർ ഓർ ഗീ സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് നോക്കാം. നമുക്ക് എന്നിട്ട് എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ സ്പൂൺ എന്തെങ്കിലും എടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്യാം. ഒരു ഫ്രൈ പാൻ എടുക്കുക. എന്നിട്ട് അതിൽ 1.5 ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. അതിൽ 1/2 ഗ്ലാസ് മിൽക്ക് മാറ്റി വെച്ചിട്ട് അതിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ പർപ്പസ് ഫ്ലോർ എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. എന്നിട്ട് പാലെല്ലാം ചൂടായി കഴിഞ്ഞാൽ അതിൽ 2 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യും. ഷുഗർ ആഡ് ചെയ്തതിൻ്റെ ശേഷം പാലിൽ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ടില്ലേ അത് ആഡ് ചെയ്യുക. എന്നിട്ട് കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് ലെയർ കുനാഫ ഡോ വെച്ചതിന് ശേഷം സെക്കൻഡ് ലെയർ കോൺഫ്ലോർ മിക്സ് ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുക.
എന്നിട്ട് മൂന്നാമത്തെ ലെയർ കുനാഫ ഡോ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഒരു 160 ഡിഗ്രിയിൽ 20-25 മിനിറ്റ്സ് ബേക്ക് ചെയ്യാം. ഇതിൻ്റെ മേലെ ഡെക്കറേഷനായിട്ട് കുറച്ച് ഐസ്ക്രീം ഇടുന്നുണ്ട്. ഇത് ഡെക്കറേഷനായിട്ട് കുറച്ച് പിസ്ത സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുകയാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.